നന്ദിയേ ഉള്ളൂ. മക്കളാണ് അത്രയും പ്രയാസം. നമ്മളെങ്ങനെയാ ഇവിടെ കഴിയാന്ന് അറിഞ്ഞിട്ടില്ലേ. നിങ്ങളെന്നും ഞങ്ങളെ കൂടെ ഉണ്ടാവണം, അതേ നമുക്ക് പറയാനുള്ളൂ. നിങ്ങളൊരു സഹായത്തിലാണ് ഇത് ഉപകാരം ഒരിക്കലും സാധനം തന്നെ പ്രതീക്ഷിച്ചില്ല ഇവിടെ വന്നതും. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഇവിടുന്ന് കിട്ടി എല്ലാം കൊണ്ടും. എനക്കും ഇതന്നെയാ പറയാനുള്ളൂ. ഇത്രയും നല്ല സഹായം നമുക്ക് ഇതുവരെ എവിടെയൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ദീർഘായുസിട്ടേക്കട്ടെ. ഇത്രയും നല്ലത് നമുക്ക് തന്നിട്ടില്ല മോനെ. പൂർണ്ണമായും നഷ്ടപ്പെട്ടാണ്. ഇപ്പം കുട്ടികളെയും കൊണ്ട് എവിടെയാ പോകാനില്ലാത്തൊരവസ്ഥയിലുള്ള ജീവൻ ഇവിടുന്ന് ഒന്നും പറയാൻ വരെ പറ്റിയിട്ടില്ല. അതുകൊണ്ട് അവരത്രയും പെട്ടെന്ന് എന്തോ സഹായിച്ചിട്ട് ഇങ്ങോട്ട് അച്ഛനെയും അമ്മേനെയും ഇപ്പോൾ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ വീട് നിങ്ങൾ വന്നിട്ടൊന്ന് കാണണം. 4 ഭാഗം വെള്ളത്തിലുള്ള എൻ്റെ വീട്, മുറ്റത്ത് വരെ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അവിടെ അച്ഛനെയും അമ്മേനെയും ഏട്ടൻ്റെ മക്കളെയും കൊണ്ടാക്കി. ഈ SYS ഞങ്ങളെ ഈ പ്രദേശത്ത് ഞങ്ങൾ ഏറ്റവും കൂടുതൽ എല്ലാ സംഘടനകളെക്കാളും കിട്ടിയത് ഞങ്ങൾക്ക് ഉപകാര സഹായങ്ങളെല്ലാം കിട്ടിയത് SYS ആണ്. അതുകൊണ്ട് ആ സംഘടന ഞങ്ങൾ എന്നും ഓർമ്മിക്കുകയും ചെയ്യും. എല്ലാ നന്ദിയും ഞങ്ങൾക്കുണ്ടാവും. ഇവിടെ ഉണ്ടായ വെള്ളപ്പൊക്കത്തിൽ ദുരിതത്തിൽപ്പെട്ട മുഴുവൻ ആളുകളെയും SYS എന്ന സംഘടന ഗംഭീരമായി സഹായിച്ചിട്ടുണ്ട്. ഇപ്പോഴും തുടക്കം മുതൽ അവസാനം വരെയും അതിൻ്റെ സംഘടനാ പ്രവർത്തകർ സജീവമാണ്. രാവെന്നോ പകലെന്നോ ഇല്ലാതെ അവർ സജീവമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അതിന് ആ സംഘടനയ്ക്ക് എൻ്റെ വ്യക്തിപരമായ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.